നമസ്കാരം. എ കെ റൈഡർ സൗദി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബുള്ളറ്റ് 350 കാർബറേറ്റർ ട്യൂണിങ്ങിനെ കുറിച്ചാണ്. എഞ്ചിനിലേക്കുള്ള എയറിൻ്റെ അളവും പെട്രോളിൻ്റെ അളവും ഒരുപോലെയാണ് കാർബറേറ്റർ കൊടുക്കുന്നത്. എഞ്ചിന് പെട്രോളിൻ്റെ അളവ് ഒരു കണക്ക് വരെ മാത്രം മതി. അത് കൂടിയാലും കുറഞ്ഞാലും കറക്റ്റാവില്ല. 14.7 kg എയറിന് 1 kg ഫ്യൂവൽ എന്നതാണ് കണക്ക്. കിലോയാണ്, ലിറ്ററല്ല. എഞ്ചിൻ RPM ലോഡ് 12:1 മുതൽ 20.1 വരെ ആകാമെന്നതാണ് കമ്പനി പറയുന്നത്. ട്യൂൺ ചെയ്യാനാണ് ഈ സ്ക്രൂ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് കാർബറേറ്റർ ട്യൂണിംഗ് സ്ക്രൂ. സ്ക്രൂവിൻ്റെ അറ്റം മുനപോലെയാണ് ഇരിക്കുന്നത്. കൂടുതൽ ടൈറ്റ് ചെയ്താൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കൂടുതൽ ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഈ സ്ക്രൂവിൻ്റെ നടുക്കായി ഒരു സ്പ്രിംഗ് ഉണ്ട്. അത് ടൈറ്റ് ചെയ്യുന്ന പൊസിഷനിൽ നിന്നും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്പ്രിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഐഡൽ അഡ്ജസ്റ്റ് സ്ക്രൂ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിനകത്ത് നിന്ന് എയർ പാസ് ചെയ്ത് എഞ്ചിനകത്തേക്ക് കയറ്റും. ഇത് അടഞ്ഞു നിന്നാൽ എയർ അകത്തേക്ക് കടക്കാൻ പ്രയാസമാണ്. ഇത് മിക്സർ സ്ക്രൂ. ഈ സ്ക്രൂ കറക്കി അകത്തേക്ക് പോകുന്തോറും പെട്രോളിൻ്റെ ഫ്ലോ കുറയുകയും ക്ലോസ് ആവുകയും ചെയ്യും. തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസ് ഇത് കറക്കുമ്പോൾ ഫ്ലോ കൂടുകയുമാണ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൃത്യമായ അളവിൽ പെട്രോൾ എഞ്ചിൻ്റെ അകത്തേക്ക് പോവുക എന്നതാണ് ട്യൂൺ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ തുറന്ന് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പെട്രോൾ വേസ്റ്റായി പോകുമെന്ന് മാത്രം. കാർബറേറ്റർ ട്യൂണിങ്ങിന് മുമ്പ് എഞ്ചിൻ കുറച്ച് സമയം ചൂടായി നിൽക്കണം. കുറച്ച് ഓടിച്ചാലോ സ്റ്റാർട്ടാക്കി വെച്ചാലോ മതിയാവും. ഈ ചാനൽ സബ്സ്ക്രൈബർ ചെയ്യാൻ മറക്കരുത്. താഴെ കാണുന്ന ചുവപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബർ ചെയ്യണം. പിന്നെ കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം. നമുക്കിനി ട്യൂണിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എഞ്ചിൻ സ്റ്റാർട്ട് ഒന്ന് ചെയ്യാം. ടോട്ടൽ സ്ക്രൂവിനെ നമുക്കൊന്ന് മേളിലോട്ട് കയറ്റി വരും. തിരിച്ച് നമുക്ക് ഈ മിക്സർ സ്ക്രൂ കാണാമല്ലോ, ഫുള്ളായിട്ട് കറക്കി ക്ലോസ് ചെയ്ത് വച്ചിട്ട് ക്ലോസ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് ഓരോ റൗണ്ടായിട്ട് തിരിച്ച് കറക്കണം. എങ്ങനെയാണ് പൊസിഷനിൽ ഇരിക്കുന്നോ ആ പൊസിഷനിൽ നിന്ന് ഒരു കറക്കം നേരെ കറക്കുമ്പോൾ ഒരു റൗണ്ടാവും. ഇതിങ്ങനെ കറങ്ങി ഒന്നായി അടുത്ത തിരിച്ച് ഒന്നര രണ്ട് രണ്ടായി രണ്ടരയായി. എന്നിട്ട് നമുക്ക് ആദ്യം ടോട്ടൽ സ്ക്രൂ കുറച്ചുകൂടെ RPM നമ്മൾ കയറ്റി വച്ചിട്ട് 2.5 kg തിരിച്ച് നമ്മൾ കറക്കി എന്നിട്ട് നമ്മൾ ടോട്ടൽ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കും. ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റിൽ ഫുള്ളായി നമ്മൾ ക്ലോസ് ചെയ്തു. അപ്പോൾ എഞ്ചിൻ ഓഫാവാനും സാധ്യതയുണ്ട്. ഓഫായി. നമ്മൾ ഫുൾ കറക്കി വെച്ചിട്ട് ഒരു ലേശം ഓപ്പൺ ചെയ്ത് വയ്ക്കുക. ഒരു കാൽ റൗണ്ട് ഓപ്പൺ ചെയ്ത് വച്ചിട്ട് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം.
കുറവായതാണ് ഒരു ലേശം കൂട നമുക്ക് മിക്സർ സ്ക്രൂ ഒന്ന് മേളിലോട്ട് കേറ്റി ആർപിഎം ഒന്ന് കൂട്ടിയിട്ട് നമ്മൾ അത് 1 2 2.5 ഒരു ലേശം കൂട ഒരു 3 വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആർപിഎം നമ്മൾ ലേശം അഡ്ജസ്റ്റ് ചെയ്യും എങ്ങനെയാണ് എൻ്റെ ടൈമിംഗ് വരുന്നത് സ്ലോ സ്പീഡും നമ്മൾ അതുപോലെ തന്നെ നോക്കണം കൂടുതൽ നമ്മൾ ടൈറ്റ് ചെയ്ത് ഞെക്കി വെച്ച് കഴിഞ്ഞാൽ സ്ലോ സ്പീഡിന് പിന്നെ ബ്ലോക്കിലൊക്കെ ചിലപ്പോൾ വണ്ടി ഓഫാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് നമുക്ക് ഈ മെത്തേഡിൽ വയ്ക്കുമ്പോഴത്തേക്ക് കറക്റ്റ് എയറും ഫ്ലോ ആവും നമുക്ക് പെട്രോളും മിക്സ് രണ്ടും ഒരുപോലെ തന്നെ കണക്കിനാവുന്നതാണ് ഇതിങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ മിക്സർ സ്ക്രൂ ഫുൾ ടൈറ്റ് നമ്മൾ ചെയ്തതിന് ശേഷം റിട്ടേൺ 2.5 to 3 ഇടയ്ക്ക് നമ്മളിതിനെ ആൻറ്റി ക്ലോക്ക് ബൈക്ക് വൈസ് നമ്മൾ റിട്ടേൺ കറക്കി വയ്ക്കണം അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നമുക്ക് മൈലേജ് നമുക്ക് കിട്ടും ഇതായിരിക്കും അതിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ള അതിനുശേഷം നമ്മൾ ആക്സിലേറ്റർ ഒന്ന് കൊടുക്കുക ആക്സിലേറ്ററിൽ നമ്മൾ ഓരോ മിസ്സിങ്ങോ അങ്ങനെ ഒന്നും ഇല്ലാന്ന് നമുക്കത് കൊടുത്തിട്ട് ടോട്ടലിൽ വിടുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും ആ കറക്റ്റായിട്ട് പൊസിഷനിലാണ് തീരെ നമ്മൾ കുറച്ച് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ പിന്നെ ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് കുറച്ചൊന്ന് വേണമെങ്കിൽ ഓണാക്കി കൂടുതൽ വയ്ക്കുകയോ കുറച്ച് വയ്ക്കുകയോ ആവാം അപ്പോൾ ഇത് ആണ് കറക്റ്റ് ആ ടൈമിങ്ങിനുള്ള ഇത് വരുന്നുണ്ട് കുറച്ചുകൂടെ നമ്മൾ കുറയ്ക്കുമ്പോഴത്തേക്ക് എന്താ വണ്ടി ഓഫാവാൻ പോകുന്നു നേക്കിങ്ങിൻ്റെ അടി വരുന്നുണ്ട് ഇത് കറക്റ്റായിരിക്കും അങ്ങനെ കുറച്ച് ഓടി ചൂടായതിന് ശേഷം ബൈക്ക് ചൂടായതിന് ശേഷം ഇത് സെറ്റിംഗ് ആകുമ്പോൾ കറക്റ്റ് നമ്മൾ എഞ്ചിൻ്റെ ആ ചൂടിൻ്റെ അനുസരിച്ച് ഇത് സെറ്റിംഗ് ആയിട്ട് കിട്ടും നമുക്ക് അപ്പോൾ ഇത് 2.5 to 3 മിക്സർ സ്ക്രൂവിൻ്റെ നമ്മൾ മൊത്തം ടൈറ്റ് ചെയ്തിട്ട് റിട്ടേഡ് നമ്മൾ തിരിക്കാനുള്ളത് 2.5 to 3 ഇടയ്ക്ക് നമ്മൾ ക്ലോക്ക് വൈസ് തിരിച്ച് വയ്ക്കുമ്പോൾ അതാണ് ഇതിൻ്റെ ആ മിക്സർ സ്ക്രൂവിൻ്റെ ടൈമിംഗ് സെറ്റായിരിക്കുന്ന സാധ്യത അതാണ് അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം ബെൽ ബട്ടൺ അമർത്തണം ഇതുപോലുള്ള വീഡിയോകൾ വരുന്നതിലേക്കായി ആ ബെൽ ബട്ടണിലൂടെ പ്രസ് ചെയ്യണം താങ്ക് യു